ഒരു ടാർഗറ്റ് മെഷീനെ വേണ്ടിയിട്ട് കോഡ് ജനറേറ്റർ ടാർഗറ്റ് പ്രോഗ്രാം ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് ഏത് മെഷീനെ വേണ്ടിയിട്ടുള്ള കോഡാണോ ജനറേറ്റ് ചെയ്യാൻ പോകുന്നത് ആ മെഷീനെ കുറിച്ചും അതിലെ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രക്ഷൻ സെറ്റിനെ കുറിച്ചെല്ലാമുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഐഡിയ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ഒരു കോഡ് ജനറേറ്റർ ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ എങ്കിൽ മാത്രമേ കോഡ് ജനറേറ്ററിന് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ടാർഗറ്റ് പ്രോഗ്രാം ജനറേറ്റ് ചെയ്യാനും സാധിക്കുള്ളൂ. സോ നമ്മൾ ഇവിടെ ഈ സെഷനിൽ നോക്കാൻ പോകുന്നത് പൊതുവെ എല്ലാ മെഷീൻസിലും കാണാൻ ചാൻസ് ഉള്ള ഇൻസ്ട്രക്ഷൻ സെറ്റുകൾ ഏതെല്ലാമാണെന്നും അതേപോലെ ആ ഇൻസ്ട്രക്ഷൻസിൻ്റെ എല്ലാം കോസ്റ്റ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നതുമാണ്. ആദ്യം നമുക്ക് പൊതുവെ എല്ലാ മെഷീൻസിലും കാണാൻ ചാൻസ് ഉള്ള ഇൻസ്ട്രക്ഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് 3 അഡ്രസ് മെഷീനാണ്. ഈ ഇൻസ്ട്രക്ഷൻസ് ഒക്കെയാണ് സാധാരണയായി എല്ലാ മെഷീൻസിലും ഉണ്ടാവുക. ലോഡ് ഓപ്പറേഷൻ, സ്റ്റോർ ഓപ്പറേഷൻ, ഏതെങ്കിലും കമ്പ്യൂട്ടേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്പറേഷൻ, ദെൻ ജമ്പ് ഇൻസ്ട്രക്ഷൻസ്. ജമ്പ് ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത് അൺകണ്ടീഷണൽ ജമ്പും ആവാം കണ്ടീഷണൽ ജമ്പും ആവാം. ഇതിൽ ലോഡ് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിക്കായിരിക്കും ഉണ്ടാവുക. LD ഡെസ്റ്റിനേഷൻ കോമ അഡ്രസ്. അതായത് ഈ അഡ്രസ്സിലുള്ള കാര്യങ്ങൾ എന്താണോ അത് ഈ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്ന ഏരിയയിലേക്ക് ലോഡ് ചെയ്യുക എന്നതാണ് ഇതിന്റെ മീനിങ്. ദാറ്റ് മീൻസ് ഡെസ്റ്റിനേഷൻ ഈസ് ഈക്വൽ ടു അഡ്രസ് എന്നതാണ് ഈ കാണിച്ചിട്ടുള്ള ഇൻസ്ട്രക്ഷൻ. ദെൻ സ്റ്റോർ ഓപ്പറേഷൻ ഈ രീതിക്കായിരിക്കും എഴുതുക. STX, R. ഇവിടെ ചെയ്യുന്നത് ഈ ആർ എന്ന് പറയുന്ന രജിസ്റ്റർ അതല്ലെങ്കിൽ ഈ ലൊക്കേഷനിലുള്ള കാര്യം എക്സിലേക്ക് സ്റ്റോർ ചെയ്യുക എന്നതാണ്. അതായത് X = R എന്നതാണ് ഈ കാണിച്ചിട്ടുള്ള ഇൻസ്ട്രക്ഷൻ. ദെൻ കമ്പ്യൂട്ടേഷണൽ ഓപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രോഗ്രാമിൽ ചെയ്യുന്ന ഏത് കമ്പ്യൂട്ടേഷൻസും ആവാം. അതായത് അഡീഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ, സബ്ട്രാക്ഷൻ, അങ്ങനെ ഏത് ഓപ്പറേഷനും ആവാം. കമ്പ്യൂട്ടേഷൻ ഓപ്പറേഷൻ ജനറലി ഈ രീതിക്കായിരിക്കും ഉണ്ടാവുക. OP ഡെസ്റ്റിനേഷൻ കോമ സോഴ്സ് ആൻഡ് കോമ സോഴ്സ് ടു. ഇവിടെ OP എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ, നേരത്തെ പറഞ്ഞ പോലെ അഡീഷനോ മൾട്ടിപ്ലിക്കേഷനോ സബ്ട്രാക്ഷനോ അങ്ങനെ ഏതെങ്കിലും ഒരു ഓപ്പറേഷൻ ആയിരിക്കും. ഡെസ്റ്റിനേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ഓപ്പറേഷൻ ചെയ്ത് കിട്ടുന്ന റിസൾട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അഡ്രസ് ആയിരിക്കും. അതേപോലെ തന്നെ സോഴ്സ് വണ്ണും സോഴ്സ് ടുവും ഈ ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള രണ്ട് ഓപ്പറൻസ് ആയിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു യൂണറി ഓപ്പറേറ്റർ ആണ് എന്നുണ്ടെങ്കിൽ ഈ സോഴ്സ് ടു ഉണ്ടാവില്ല, സോഴ്സ് വൺ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ ഈ സോഴ്സ് വണ്ണും സോഴ്സ് ടുവും കൂടെ ഈ ഓപ്പറേഷൻ ചെയ്തിട്ട് കിട്ടുന്ന റിസൾട്ട് ഈ ഡെസ്റ്റിനേഷനിൽ സ്റ്റോർ ചെയ്യും. ഇങ്ങനെയാണ് പൊതുവെ ഒരു കമ്പ്യൂട്ടേഷൻ ഓപ്പറേഷൻ വർക്ക് ചെയ്യുക. ദെൻ അടുത്തതാണ് ജമ്പ് ഇൻസ്ട്രക്ഷൻ. അൺകണ്ടീഷണൽ ജമ്പ് ആണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത്രയേ ഉണ്ടാവുള്ളൂ ഇൻസ്ട്രക്ഷൻ BRL. അതായത് ബ്രാഞ്ച് ടു ലേബൽ എൽ എന്നതാണ് ഈ ഇൻസ്ട്രക്ഷന്റെ മീനിങ്. സോ ഇങ്ങനൊരു ഇൻസ്ട്രക്ഷൻ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ എൽ എന്ന് പറയുന്ന ലേബൽ എവിടെയാണോ ഉള്ളത് അവിടേക്ക് ജമ്പ് ചെയ്യും. ഇനി കണ്ടീഷണൽ ജമ്പ് ആണ് എന്നുണ്ടെങ്കിൽ ഈ രീതിക്കായിരിക്കും ഉണ്ടാവാം. B condition R, L. ഈ ആർ എന്ന് പറയുന്ന രജിസ്റ്ററിൽ ഈ കണ്ടീഷൻ അപ്ലൈ ചെയ്തതിന് ശേഷം അത് ട്രൂ ആവുകയാണെങ്കിൽ ഈ എൽ എന്ന് പറയുന്ന ലേബലിലേക്ക് ബ്രാഞ്ച് ചെയ്യാനാണ് ഈ കണ്ടീഷന്റെ മീനിങ്. ഫോർ എക്സാമ്പിൾ ഇതേപോലൊരു ഇൻസ്ട്രക്ഷൻ കണ്ടു കഴിഞ്ഞാൽ, അതായത് BLTZ R, L എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് ഈ ആർ എന്ന് പറയുന്ന രജിസ്റ്ററിലെ വാല്യൂ <0 ആണെങ്കിൽ ബ്രാഞ്ച് ടു എൽ എന്നതാണ്. ഇനി അല്ലെങ്കിൽ ബ്രാഞ്ച് ചെയ്യേണ്ട, ഈ ഇൻസ്ട്രക്ഷന് തൊട്ടു താഴെയുള്ള ഇൻസ്ട്രക്ഷൻ എന്താണോ അത് മുതൽ എക്സിക്യൂട്ട് ചെയ്താൽ മതി. സോ ഇത്രയും ഇൻസ്ട്രക്ഷൻസ് ആണ് ജനറലി എല്ലാ മെഷീൻസിലും കാണാറുള്ളത്. നെക്സ്റ്റ് ടാർഗറ്റ് മെഷീനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മെഷീനിൽ യൂസ് ചെയ്യുന്ന അഡ്രസ്സിംഗ് മോഡ്സ് ഏതൊക്കെയാണ് എന്നതാണ്. വെറൈറ്റി ഓഫ് അഡ്രസ്സിംഗ് മോഡ്സ് ഓരോ മെഷീൻസും യൂസ് ചെയ്യാറുണ്ട്. അതിൽ യൂസ് ചെയ്യുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള അഡ്രസ്സിംഗ് മോഡാണ് വേരിയബിൾ നെയിം തന്നെ അഡ്രസ് ആയിട്ട് മാറുക എന്നത്. അതായത് നമ്മുടെ പ്രോഗ്രാമിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന വേരിയബിൾസ് എന്തൊക്കെയാണോ അതിന്റെ നെയിം തന്നെ നമുക്ക് ഇൻസ്ട്രക്ഷനിൽ അഡ്രസ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആ വേരിയബിള് കമ്പ്യൂട്ടറിന്റെ മെമ്മറിയിൽ ഏത് ലൊക്കേഷനിലാണോ സ്റ്റോർ ചെയ്തിട്ടുള്ളത് ആ ലൊക്കേഷൻ ഫെച്ച് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് അവിടെ പ്രോസസ്സിംഗ് നടക്കുക. അടുത്ത ഒരു അഡ്രസ്സിംഗ് മോഡാണ് ഇൻഡെക്സ്ഡ് അഡ്രസ്. അത് AOF R എന്ന രീതിക്കായിരിക്കും ഉണ്ടാവുക. ഇവിടെ A എന്ന് പറയുന്ന ഒരു വേരിയബിളിന്റെ നെയിമും R എന്ന് പറയുന്നത് ഒരു രജിസ്റ്ററും ആയിരിക്കും. സോ ഈ രീതിക്കുള്ള ഒരു അഡ്രസ്സിംഗ് മോഡ് കണ്ടാൽ അവിടെ ചെയ്യുന്നത് ഈ R എന്ന് പറയുന്ന രജിസ്റ്ററിലുള്ള കണ്ടന്റിന്റെ കൂടെ ഈ വേരിയബിളും കൂടെ ആഡ് ചെയ്ത് കിട്ടുന്ന അഡ്രസ്സിന്റെ കണ്ടന്റ് എന്താണോ അത് യൂസ് ചെയ്ത് പ്രോസസ്സിംഗ് ചെയ്യുക എന്നതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ
ലോഡ് ആർ വൺ കോമ എ ഓഫ് ആർ ടു എന്നൊരു ഇൻസ്ട്രക്ഷൻ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ലോഡ് ചെയ്യുന്നത് ആർ വൺ എന്ന രജിസ്റ്ററിലേക്ക് ആർ ടു എന്ന രജിസ്റ്ററിൻ്റെ കണ്ടന്റിൻ്റെ കൂടെ ഈ എ എന്ന വേരിയബിൾ ആഡ് ചെയ്ത് കിട്ടുന്ന ഡീറ്റെയിൽ എന്താണോ അതിൻ്റെ കണ്ടന്റിൻ്റെ വാല്യൂ ആയിരിക്കും. സോ ഇതാണ് ഇൻഡെക്സ്ഡ് അഡ്രസ്സിംഗ് മോഡ്. നെക്സ്റ്റ് അഡ്രസ്സിംഗ് മോഡാണ് ഇൻഡിജർ ഇൻഡെക്സ്ഡ്. നേരത്തെ കണ്ട ഇൻഡെക്സ്ഡ് അഡ്രസ്സിംഗ് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നാൽ അവിടെ വേരിയബിൾ യൂസ് ചെയ്തതിന് പകരമായിട്ട് ഇവിടെ ഒരു ഇൻഡിജർ നമ്പറാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഫോർ എക്സാമ്പിൾ ലോഡ് ആർ വൺ കോമ ഹൺഡ്രഡ് ഓഫ് ആർ ടു എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് ആർ വൺ എന്ന് പറയുന്ന രജിസ്റ്ററിലേക്ക് ആർ ടു എന്ന രജിസ്റ്ററിന്റെ കണ്ടന്റിന്റെ കൂടെ ഹൺഡ്രഡ് ആഡ് ചെയ്ത് കിട്ടുന്ന കണ്ടന്റ് എന്താണോ അത് ലോഡ് ചെയ്യാനാണ്. ഇൻഡെക്സ്ഡ് അഡ്രസ്സിംഗ് മോഡ്സ് അറേ പ്രോസസ്സിംഗിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. എന്നാൽ ഇൻഡിജർ ഇൻഡെക്സ്ഡ് അഡ്രസ്സിംഗ് മോഡ്സ് പോയിന്റേഴ്സുമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് അഡ്രസ്സിംഗ് മോഡാണ് ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ്. അത് പൊതുവെ ഡിനോട്ട് ചെയ്യുന്നത് സ്റ്റാർ ആർ എന്ന രീതിക്കാണ്. നമ്മൾ ഇത്രയും നേരം കണ്ട അഡ്രസ്സിംഗ് മോഡിൽ ചെയ്തുകൊണ്ടിരുന്നത് ഈ ആർ എന്ന് പറയുന്ന രജിസ്റ്ററിലെ കണ്ടന്റ് എന്താണോ അത് ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക എന്നതായിരുന്നു. എന്നാൽ ഇവിടെ ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡിൽ ഇങ്ങനെ സ്റ്റാർ ആർ എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് ഈ ആർ എന്ന് പറയുന്ന രജിസ്റ്ററിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള ലൊക്കേഷൻ അല്ലെങ്കിൽ മെമ്മറിയിലുള്ള ഡീറ്റെയിൽ എന്താണോ അത് യൂസ് ചെയ്ത് പ്രോസസ്സിംഗ് ചെയ്യുക എന്നതാണ്. സോ ഈ ആർ എന്ന് പറയുന്ന രജിസ്റ്ററിൽ ഒരു അഡ്രസ് ആയിരിക്കും ഉണ്ടാവുക. ആ അഡ്രസ്സ് പോയിന്റ് ചെയ്യുന്ന വാല്യൂ ഫെച്ച് ചെയ്തിട്ട് വേണം ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡിൽ വർക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലോഡ് ആർ വൺ കോമ സ്റ്റാർ ഹൺഡ്രഡ് ഓഫ് ആർ ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് ഈ ആർ വൺ എന്ന് പറയുന്ന രജിസ്റ്ററിലേക്ക് ലോഡ് ചെയ്യേണ്ടത് ആർ ടു എന്ന രജിസ്റ്ററിലെ കണ്ടന്റിന്റെ കൂടെ ഹൺഡ്രഡ് ആഡ് ചെയ്ത് കിട്ടുന്ന കണ്ടന്റിലുള്ള കണ്ടന്റ് എന്താണോ അതായിരിക്കണം. സോ ഇതാണ് ഇൻഡയറക്റ്റ് അഡ്രസ്സിംഗ് മോഡ്. ദെൻ ലാസ്റ്റ് ഒരു അഡ്രസ്സിംഗ് മോഡാണ് ഇമ്മീഡിയറ്റ് കോൺസ്റ്റന്റ് അഡ്രസ്സിംഗ് മോഡ്. അതായത് ഡയറക്റ്റ് ആയിട്ട് ഒരു വാല്യൂ തന്നെ നമുക്കൊരു രജിസ്റ്ററിലേക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അതാണ് ഈ കാണിച്ചിട്ടുള്ളത് ലോഡ് ആർ വൺ കോമ ഹാഷ് ഹൺഡ്രഡ്. ഇവിടെ ചെയ്തിട്ടുള്ളത് ഈ ആർ വൺ എന്ന് പറയുന്ന രജിസ്റ്ററിലേക്ക് ഹൺഡ്രഡ് എന്ന വാല്യൂ ലോഡ് ചെയ്യുക എന്നതാണ്. ഇമ്മീഡിയറ്റ് കോൺസ്റ്റന്റ് അഡ്രസ്സിംഗ് മോഡിൽ ഒരു കോൺസ്റ്റന്റ് വാല്യൂ കൊടുക്കുന്നതിനേക്കാൾ മുന്നേ ഇങ്ങനൊരു ഹാഷ് സിംബല് കൊടുത്തിട്ടുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇതൊരു കോൺസ്റ്റന്റ് വാല്യൂ ആയിട്ട് മാറുള്ളൂ. സോ ഇത്രയും അഡ്രസ്സിംഗ് മോഡ്സ് ആണ് പൊതുവെ എല്ലാ മെഷീൻസിലും യൂസ് ചെയ്യാറുള്ളത്. നെക്സ്റ്റ് നമുക്ക് ഈ ഓരോ അഡ്രസ്സിംഗ് മോഡ്സും നമ്മുടെ ഇൻസ്ട്രക്ഷനിൽ യൂസ് ചെയ്യുന്ന സമയത്ത് കോസ്റ്റ് എങ്ങനെ വരുമെന്ന് നോക്കാം. ഏറ്റവും ആദ്യത്തെ അഡ്രസ്സിംഗ് മോഡാണ് അബ്സല്യൂട്ട് അഡ്രസ്സിംഗ് മോഡ്. അതായത് ഡയറക്റ്റ് ആയിട്ട് മെമ്മറി അഡ്രസ്സ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇൻസ്ട്രക്ഷൻ എഴുതുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കോസ്റ്റ് വൺ ആയിരിക്കും. അതേപോലെ രജിസ്റ്റേഴ്സ് യൂസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ എഴുതുന്നത് എന്നാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് കോസ്റ്റുകളൊന്നും വരാറില്ല. കാരണം രജിസ്റ്ററിൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും. സോ ജസ്റ്റ് നമ്മൾ ആ രജിസ്റ്ററിലുള്ള വാല്യൂസ് എന്താണോ അതിൽ പ്രോസസ്സിംഗ് മാത്രം ചെയ്താൽ മതിയാവും. സോ നമ്മൾ യൂസ് ചെയ്യുന്ന അഡ്രസ്സിംഗ് മോഡ് രജിസ്റ്റർ അഡ്രസ്സിംഗ് മോഡ് ആണെങ്കിൽ അതിന്റെ കോസ്റ്റ് സീറോ ആണ്. ഇനി ഇൻഡെക്സ്ഡ് അഡ്രസ്സിംഗ് മോഡാണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ, അതായത് സി ഓഫ് ആർ എന്ന രീതിക്കുള്ള അഡ്രസ്സിംഗ് മോഡാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഈ ആർ എന്ന് പറയുന്ന രജിസ്റ്ററിലെ വാല്യൂവിന് നമുക്ക് കോസ്റ്റ് ഒന്നും വരില്ല. എന്നാൽ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ വേരിയബിൾ ഫെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കോസ്റ്റ് വേണ്ടിവരും. ദെൻ ഇൻഡയറക്റ്റ് രജിസ്റ്റർ ആണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് സ്റ്റാർ ആർ എന്ന രീതിക്കുള്ള അഡ്രസ്സിംഗ് മോഡ് ആണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ജസ്റ്റ് രജിസ്റ്റർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. സോ ഈ രജിസ്റ്ററിലുള്ള കണ്ടന്റ് എന്താണോ അത് മാത്രം നമുക്ക് എടുത്താൽ മതിയായിരിക്കും. അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഇവിടെ സീറോ ആയിരിക്കും. ദെൻ ഇൻഡയറക്റ്റ് ഇൻഡെക്സ്ഡ് മോഡാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് സ്റ്റാർ സി ആർ എന്ന രീതിക്കുള്ള അഡ്രസ്സിംഗ് മോഡാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ രജിസ്റ്ററിന്റെ കൂടെ ഒരു വേരിയബിളും കൂടെ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. സോ ഈ വേരിയബിളിന്റെ കാര്യങ്ങൾ ഫെച്ച് ചെയ്യാൻ വേണ്ടി മാത്രം കോസ്റ്റ് ഒന്ന് വേണ്ടിവരും. ദെൻ ലാസ്റ്റ് ലിറ്ററൽ അതല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് കോൺസ്റ്റന്റ് അഡ്രസ്സിംഗ് മോഡാണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ആ കോൺസ്റ്റന്റ് വാല്യൂ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കോസ്റ്റ് ഒന്ന് വേണ്ടിവരും. സോ ഇതെല്ലാമാണ് ഒരു ഇൻസ്ട്രക്ഷനിൽ നമ്മൾ ഈ രീതിക്കുള്ള അഡ്രസ്സിംഗ് മോഡ്സ് യൂസ് ചെയ്യുമ്പോൾ ആവശ്യമായിട്ട് വരുന്ന കോസ്റ്റുകൾ. നെക്സ്റ്റ് നമുക്ക് എങ്ങനെയാണ് ഒരു ഇൻസ്ട്രക്ഷന്റെ കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് നോക്കാം. ഒരു ഇൻസ്ട്രക്ഷന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് വൺ പ്ലസ് ദ കോസ്റ്റ് അസോസിയേറ്റഡ് വിത്ത് ദ അഡ്രസ്സിംഗ് മോഡായിരിക്കും.
അതായത് ഒരു ഇൻസ്ട്രക്ഷൻ എഴുതുന്ന സമയത്ത് ആ ഇൻസ്ട്രക്ഷന്റെ ഓപ്പറേഷന് ഒരു കോസ്റ്റും അത് യൂസ് ചെയ്തിട്ടുള്ള അഡ്രസ്സിംഗ് മോഡ്സിന് എത്ര കോസ്റ്റ് ആണോ വരുന്നത് അതും കൂടെ സം ചെയ്തിട്ടുള്ള റിസൾട്ട് ആയിരിക്കും. ഇപ്പോ ഫോർ എക്സാമ്പിൾ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട് x = y + z എന്നത്. ഈ ഒരു ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യാൻ എത്ര കോസ്റ്റ് വേണ്ടി വരും എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടത് ഈ y എന്ന് പറയുന്ന വേരിയബിളിന്റെ വാല്യൂ ഒരു രജിസ്റ്ററിലേക്ക് ലോഡ് ചെയ്യുക, അതിനുശേഷം z എന്ന് പറയുന്ന വേരിയബിളിന്റെ വാല്യൂ വേറൊരു രജിസ്റ്ററിലേക്ക് ലോഡ് ചെയ്യുക, ദെൻ ആ രണ്ട് രജിസ്റ്ററിലുള്ള വാല്യൂം കൂടെ ആഡ് ചെയ്ത് വേറൊരു രജിസ്റ്ററിലേക്ക് അസൈൻ ചെയ്യുക. അതിനുശേഷം ആ രജിസ്റ്ററിലെ വാല്യൂ ഈ x എന്ന് പറയുന്ന വേരിയബിളിലേക്ക് സ്റ്റോർ ചെയ്യുക. അതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഏറ്റവും ആദ്യം y എന്ന് പറയുന്ന വേരിയബിളിന്റെ വാല്യൂ r1 എന്ന് പറയുന്ന രജിസ്റ്ററിലേക്ക് ലോഡ് ചെയ്തു, അതിനുശേഷം z എന്ന് പറയുന്ന വേരിയബിളിന്റെ വാല്യൂ r2 എന്ന രജിസ്റ്ററിലേക്ക് ലോഡ് ചെയ്തു, ദെൻ r1 ഉം r2 ഉം കൂടെ ആഡ് ചെയ്തിട്ട് r1ലേക്ക് തന്നെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് ഈ r1 എന്നതിലെ റിസൾട്ട് എന്താണോ അത് x ലേക്ക് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. സോ ഈ ഇൻസ്ട്രക്ഷൻസ് എക്സിക്യൂട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കോസ്റ്റ് എത്രയാണെന്ന് നോക്കാം. ഇവിടെ ഏറ്റവും ആദ്യത്തെ ഇൻസ്ട്രക്ഷൻ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ലോഡ് r1, y എന്നാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ ലോഡ് എന്ന് പറയുന്ന ഈ ഒരു ഇൻസ്ട്രക്ഷന് വേണ്ടിയിട്ട് കോസ്റ്റ് ഒന്ന് വരും. ഈ r1 എന്ന് പറയുന്നത് രജിസ്റ്റർ ആണ്, സോ അതിന് കോസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ദെൻ ഈ y എന്ന് പറയുന്ന ഒരു വേരിയബിൾ ആണ്, സോ അതിനും കോസ്റ്റ് ഒന്ന് വരും. സോ ഈ ഒരു പെർട്ടിക്കുലർ ഇൻസ്ട്രക്ഷന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 1 + 1 = 2 എന്ന് കിട്ടും. ദെൻ അടുത്ത ഇൻസ്ട്രക്ഷൻ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ലോഡ് ആർ ടു കോമ സെഡ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. സോ ഈ ലോഡിന് വേണ്ടിയിട്ട് കോസ്റ്റ് 1 വരും. ആർ ടു എന്ന് പറയുന്ന രജിസ്റ്റർ ആണ്, സോ അതിന്റെ കോസ്റ്റ് 0 ആയിരിക്കും. ദെൻ സെഡ് എന്ന് പറയുന്ന ഒരു വേരിയബിൾ ആണ്, അതിന്റെ കോസ്റ്റ് 1 ആയിരിക്കും. സോ 1 + 1 ഈ ഇൻസ്ട്രക്ഷന്റെ കോസ്റ്റ് 2 എന്ന് കിട്ടും. ദെൻ നെക്സ്റ്റ് ഇൻസ്ട്രക്ഷൻ ആഡ് r1, r2 എന്നതാണ്. സോ ഈ ഒരു പെർട്ടിക്കുലർ ഇൻസ്ട്രക്ഷനിലെ ഈ ആഡ് എന്നതിന്റെ കോസ്റ്റ് 1 എന്നതാണ്. r1, r2 എന്ന് പറയുന്ന മൂന്നെണ്ണം രജിസ്റ്റേഴ്സ് ആണ്, സോ ഇതിന്റെ എല്ലാത്തിന്റെയും കോസ്റ്റ് 0 ആയിരിക്കും. സോ ഈ ഒരു പെർട്ടിക്കുലർ ഇൻസ്ട്രക്ഷന്റെ കോസ്റ്റ് 1 എന്ന് കിട്ടും. ദെൻ ലാസ്റ്റത്തെ ഇൻസ്ട്രക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ st(x, r1) എന്നതാണ്. ഈ st എന്ന ഇൻസ്ട്രക്ഷന്റെ കോസ്റ്റ് 1 ആണ്. ഈ x എന്ന് പറയുന്ന ഒരു വേരിയബിൾ ആണ്, സോ അതിന്റെ കോസ്റ്റ് 1 ആണ്. r1 രജിസ്റ്റർ ആയത് കാരണം കൊണ്ട് അതിന് കോസ്റ്റ് ഒന്നുമില്ല, അത് 0 ആയിരിക്കും. സോ ഈ ഒരു കംപ്ലീറ്റ് ഇൻസ്ട്രക്ഷന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 1 + 1 = 2 എന്ന് കിട്ടും. സോ ഈ കംപ്ലീറ്റ് ഇൻസ്ട്രക്ഷനും എക്സിക്യൂട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് 2 + 2 + 1 + 2 = 7 എന്ന് കിട്ടും. സോ x = y + z എന്ന് പറയുന്ന ഈ ഒരു സിംഗിൾ ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് 7 ആണ്. ഒരു കോഡ് ജനറേറ്റർ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു കോഡ് ജനറേറ്റ് ചെയ്യുക എന്ന് പറയുന്നതിന്റെ ഒരു അഡീഷണൽ ഫീച്ചറാണ് ജനറേറ്റ് ചെയ്തിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ഏറ്റവും കുറഞ്ഞ കോസ്റ്റിൽ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്നു എന്നത്. സോ ഇവിടെ ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു ഇൻസ്ട്രക്ഷൻ x = y + z എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് 7 കോസ്റ്റ് ആണ് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. എന്നാൽ കോഡ് ജനറേറ്റർ ഈ കോഡ് ജനറേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിനേക്കാൾ കുറഞ്ഞ കോസ്റ്റിൽ ഇതേ ഇൻസ്ട്രക്ഷൻ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുകൂടെ ചെക്ക് ചെയ്യും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഈ y എന്ന വേരിയബിളും അതേപോലെ തന്നെ സെഡ് എന്ന വേരിയബിളും ഓൾറെഡി ഏതെങ്കിലും രജിസ്റ്റേഴ്സിൽ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന വേരിയബിൾസ് ആയിരുന്നെങ്കിൽ ഇവിടെ ഈ ആവശ്യമില്ലാത്ത ലോഡ് ഓപ്പറേഷൻസ് ഒന്നും കോഡ് ജനറേറ്റർ യൂസ് ചെയ്യില്ല. ജസ്റ്റ് ഏത് രജിസ്റ്റേഴ്സിലാണോ ഇതിന്റെ എല്ലാം വാല്യൂസ് ഉണ്ടായിരുന്നത് അത് ഡയറക്റ്റ് ആയിട്ട് ആഡ് ചെയ്യുക മാത്രമേ ചെയ്യുള്ളൂ. സോ രണ്ട് ലോഡ് ഓപ്പറേഷൻസ് ഒഴിവാക്കിയാൽ തന്നെ കോസ്റ്റ് 4 കുറഞ്ഞു കിട്ടും. അതേപോലെ ഈ എക്സ് എന്ന് പറയുന്ന വേരിയബിളിന്റെ വാല്യൂ പിന്നീട് എവിടെയും യൂസ് ചെയ്യുന്നില്ല എന്നാണെങ്കിൽ ആവശ്യമില്ലാത്ത ഈ സ്റ്റോർ ഓപ്പറേഷനും കോഡ് ജനറേറ്റർ ഒഴിവാക്കും. സോ ഈ രീതിക്ക് എങ്ങനെ കോഡ് എഴുതി കഴിഞ്ഞാലാണ് ഏറ്റവും കുറഞ്ഞ കോസ്റ്റിൽ ഇൻസ്ട്രക്ഷൻസ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുക എന്ന് കൂടെ നോക്കിയിട്ടാണ് കോഡ് ജനറേറ്റർ കോഡ് ജനറേറ്റ് ചെയ്യുക. സോ ഇത്രയും കാര്യങ്ങളാണ് ഒരു ടാർഗറ്റ് മെഷീനെ കുറിച്ച് കോഡ് ജനറേറ്റർ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അറിഞ്ഞിരിക്കാനുള്ളത്.